ഫ്രണ്ട്സ്, കുക്ക് ട്രാവലീറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ചില്ലി ചിക്കനാണ്. ചില്ലി ചിക്കൻ നമുക്ക് വീട്ടിൽ എങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവേത് അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ചില്ലി ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആ ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നതിൽ നമ്മളെ ഇൻഗ്രീഡിയൻസ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ആദ്യം നമ്മൾ ഇതിനകത്ത് എടുത്ത് വെച്ചിട്ടുള്ള ഒരു 2-2.5 ടീസ്പൂണ് മുളക് പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് 1.5 കിലോയുടെ ചിക്കനാണ്. മുളക് പൊടി ഒന്ന് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഒരു 3/4 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയതാണ്. ഇതൊരു 1.5 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ആ കോൺഫ്ലവർ 1 കപ്പാണ് എടുത്തിരിക്കുന്നത്. അത് മുഴുവനും ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു 2-2.5 ടീസ്പൂണ് മൈദയും കൂടെ എടുത്തിട്ടുണ്ട്. അത് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 2 മുട്ട എടുത്തിട്ടുണ്ട്, ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പ്, ചേർത്ത് കൊടുക്കും. എന്നിട്ട് ഇത് കൈ കൊണ്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വിനാഗിരി, 1 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പോൾ കുറച്ച്. കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ ഇത് എല്ലാ പീസിലും ഒരുപോലെ ആവുന്ന കണക്കിന് നല്ല രീതിയിൽ ഇത് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ 1/2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോ പീസ് സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ചിക്കൻ വേവാൻ വെച്ചിട്ടുണ്ട്. ആ വെന്ത് വരുന്ന സമയത്തേക്ക് നമ്മളൊരു ബൗളിൽ കുറച്ച് വെള്ളം എടുക്കുക. ആ വെള്ളത്തിൽ 1 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുക. സോയ സോസ്, ഇത് നല്ല ഡാർക്ക് സോയ സോസാണ്. അതുകൊണ്ട് ഒരു 2.5 സ്പൂണ് ചേർത്താൽ മതിയാവും. 2 ടേബിൾ സ്പൂൺ കെച്ചപ്പ്. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ ടൊമാറ്റോ സോസൊക്കെ ഇഷ്ടമാകും. അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കോൺഫ്ലവർ, ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അത് മൊത്തത്തിൽ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ആ വെള്ളത്തിലോട്ട് ഒരു 2 ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക.
ഒരു സൈഡ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ണ്ട് നമുക്കതിനെ ഒന്ന് ഒരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മൾ ഒരു പാത്രം വെച്ചിട്ട് അതിലോട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി കഴിഞ്ഞ ഉടനെ നമുക്ക് കുറച്ച് പച്ചമുളക് ഇങ്ങനെ നീളത്തിന് കട്ട് ചെയ്തെടുത്തതാണ്, അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി ഒന്ന് മൂത്ത് വന്ന ഉടനെ, ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്ന ഉടനെ നമ്മൾ ഇങ്ങനെ വലുതായിട്ട് എരിഞ്ഞ സവാളയും ആ ക്യാപ്സിക്കം കൂടെ നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. നല്ലവണ്ണം കുഴയണ്ട, നല്ലവണ്ണം ഒന്ന് വാടിയാൽ മാത്രം മതി. അതിനകത്തോട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ വെള്ളം ഒഴിച്ചു കൊടുക്കും. വെള്ളം ഒന്ന് ചൂടായി വന്ന ഉടനെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. റെഡി ആയിട്ടുണ്ട്. അത് നമ്മളൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അത്യാവശ്യം നല്ല തിക്നെസ്സിൽ വന്നിട്ടുണ്ട്, ഒരു സെമി ഗ്രേവി ടൈപ്പിൽ വന്നിട്ടുണ്ട്. നമ്മളിതിനകത്ത് ഫുഡ് കളറും അങ്ങനെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ കളറ് വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ ഫുഡ് കളറൊക്കെ ചേർക്കാം. കളർ ചേർക്കാതിരിക്കുന്നതായിരിക്കും കുറേ കൂടെ നല്ലത്. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചില്ലി ചിക്കൻ്റെ കൂടെ നമുക്ക് എപ്പോഴും കോമ്പിനേഷൻ ഫ്രൈഡ് റൈസോ, മെയിനായിട്ട് ഫ്രൈഡ് റൈസാണ്. അപ്പോൾ ഇന്ന് ഫ്രൈഡ് റൈസും ഉണ്ട്. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് കഴിച്ച് നോക്കാം. ഫ്രൈഡ് റൈസ് ചില്ലി ചിക്കനാണ് എപ്പോഴും ഒരു മാച്ചിങ്. ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരു പീസ് അതിൽ നിന്ന് ഇങ്ങനെ എടുക്കുക, റൈസുമായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക. അടിപൊളി, വിചാരിച്ചതിനെക്കാട്ടിലും അടിപൊളി. പീസൊക്കെ നല്ല വെന്തിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവേത് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ